ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ സർവീസ് സെൻറ്ററിൽ വണ്ടിയും കൊണ്ടുപോയപ്പോൾ ഉണ്ടായ എക്സ്പീരിയൻസിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ ഫ്രണ്ടിൽ ഒരു നോയിസിൻ്റെ ഇഷ്യൂ, സൈഡ് പാനൽ ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു, പിന്നെ ടയറിലെ എയർ ലീക്കേജ് ഇഷ്യൂ, ഇത് ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കും, പ്ലീസ് ചെക്ക് ഔ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബാലൻസാണ് പറയാൻ പോകുന്നത്. അതായത് നമുക്ക് ഫ്രണ്ടിലത്തെ ആ ഒരു ഇഷ്യൂ ഫിക്സ് ചെയ്തു, സൈഡ് പാനൽ മാറ്റി തന്നു, പിന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെനക്കെടുത്തിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അലോയിയുടെയും ടയറിൻ്റെ ഇടയിൽ കൂടെയുള്ള എയർ ലീക്കേജ് ആയിരുന്നു. അപ്പോൾ അതിന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവർ ഷോറൂമുകാർ ഒരു കട റെഫർ ചെയ്തു, അവിടെ പോയിട്ട് നമ്മൾ എന്തിൻ്റെ കംപ്ലയിൻ്റ് ആണെന്ന് ചെക്ക് ചെയ്യണം, ടയറിൻ്റെ ആണോ അതോ അലോയിയുടെ ആണോ എന്ന്. അപ്പോൾ അലോയിയുടെ 90% അലോയിയുടെ വരാൻ ചാൻസ് ഇല്ല, ടയറിൻ്റെ ആവാനാണ് ചാൻസ്. അപ്പം ടയറിൽ നോർമലി ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അലോയിയുടെയും പ്രത്യേകിച്ച് ട്യൂബ്ലെസ് ടയേഴ്സിൽ അലോയിയുടെയും ടയറിൻ്റെ ഇടയിൽ എന്തെങ്കിലും പൊടിയോ അഴുക്കോ അല്ലെങ്കിൽ മണ്ണിൻ്റെ ചെറിയ തരിയോ എന്തെങ്കിലും ഇരിക്കുമ്പോഴാണ് അതുവഴി ചെറിയ തോതിൽ എയർ ലീക്കേജ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം കൊണ്ട് പോകുന്നല്ല, ഒരു 4-5 ദിവസം കൊണ്ടൊക്കെ ഒരു 10 PSI കുറയും, അതാണ് ഒരു എയർ ലീക്കേജ്. അപ്പോൾ ഈ വണ്ടിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് എയർ ടയർ പ്രഷർ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ റേഞ്ചിനെ ബാധിക്കും, പവറിനെ ബാധിക്കും. കാരണം ടയർ കുറച്ചുകൂടി കൂടുതൽ ടയർ റോഡിൽ പിടിച്ചു പോകും, അപ്പോഴത്തേക്ക് മൈലേജിനെയും പവറിനെ എല്ലാം ബാധിക്കും, പിന്നെ ടയർ പെട്ടെന്ന് തീരുകയും ചെയ്യും, വേറെ ടയർ സമർപ്പിക്കും. ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ ടയർ പ്രോപ്പർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മൈലേജിനെയും ഈ പറഞ്ഞ പെർഫോമൻസിനെല്ലാം ബാധിക്കും. അപ്പം എല്ലാവരും ടയർ ചെക്ക് ചെയ്ത് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുക. പക്ഷേ ഓലയുടെ കേസിൽ ഇവർ പറയുന്നത് 33 PSI ആണ് ഫ്രണ്ടും ബാക്കും. പക്ഷേ 33 PSI അടിച്ചാലുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ വണ്ടി ഭയങ്കര ബാക്ക് പ്രശ്നമല്ല, ഫ്രണ്ടിനെ സംബന്ധിച്ച് ഭയങ്കര ഒരു തെറുപ്പായിരിക്കും. വണ്ടി ഗട്ടറിലൊക്കെ ചാടുമ്പോൾ വണ്ടി ഇങ്ങനെ തെറിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിലൊരു 30 അല്ലെങ്കിൽ 29-28 മെയിൻറ്റെയിൻ ചെയ്താൽ മതിയാവും. അപ്പോൾ അങ്ങനെയാണ് കേസ്. അപ്പോൾ നമ്മൾ ഷോറൂമിൽ നിന്ന് തന്നെ ഒരു ടയർ കട റെഫർ ചെയ്തു, നമ്മളവിടെ പോയി, സൂമേഴ്സ് ടയർ എന്നാണ് പേര്. അപ്പോൾ അവിടെ പോയി ചെക്ക് ചെയ്തപ്പോൾ പുള്ളി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു, തിരിച്ചും മറിച്ച് മാക്സിമം സെറ്റ് ചെയ്ത് തരാൻ നോക്കി, പക്ഷെ നടന്നില്ല. ടയറിൻ്റെ ഇഷ്യൂ ആണ്, അതായത് ടയറിൽ വരുന്ന മാനുഫാക്ചറിങ് ഡിഫെക്റ്റ് ആണ്. അതായത് എല്ലാ മറ്റ് ടയേഴ്സിലെല്ലാം ആ ഒരു അലോയുമായിട്ട് ബന്ധം വരുന്ന ഒരു പോർഷൻ നല്ല സ്മൂത്തായിരിക്കും, നല്ല ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടയറിൽ ചെറിയൊരു പാച്ചസ് ഉണ്ട്. അപ്പോൾ അതുവഴിയാണ് എയർ ലീക്കേജും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ നമ്മുടെ ഷോറൂമിൽ പോയി പറഞ്ഞപ്പോൾ അവർ തന്നെ സിയറ്റിൻ്റെ ഡീലറിൻ്റെ അടുത്ത് പോയാൽ മതി, കാരണം ടയറിൻ്റെ കേസ് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും പുതിയ ടയർ വരുമ്പോൾ ടയറിൻ്റെ കേസ് നമ്മൾ ഡയറക്റ്റ് ഡീലറുമായിട്ടാണ് സംസാരിക്കേണ്ടത്. കാരണം നമ്മൾ വണ്ടി ഇറങ്ങുമ്പോൾ ടയർ പുതിയ ടയറാണ് വരുന്നത്, അപ്പം എല്ലാ ടയറിനും അതിൻ്റേതായ, ഇപ്പം ഫോർ എക്സാമ്പിൾ സിയറ്റ് പറയുകയാണെങ്കിൽ 9 മന്ത്സ് ആണ് വാറണ്ടി പീരീഡ് വരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇതുപോലെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ റീപ്ലേസ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ട്രിവാൻഡ്രത്ത് ശ്രീകാര്യത്താണ് സിയറ്റിൻ്റെ ഡീലർ വരുന്നത്, നമ്മളവിടെ പോയി. അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ സെയിൽസ് മാത്രമേ ഉള്ളൂ, നമുക്ക് ഇളക്കി മാറ്റി ചെക്ക് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ടയർ മേടിച്ചു ശ്രീകാര്യത്തുനിന്ന് അടുത്ത് പോങ്ങമൂടാണ് ഒരു കടയുള്ളത്, അവിടെ കൊണ്ടുപോയി ടയർ ചേഞ്ച് ചെയ്തു, പുതിയ ടയറാക്കി. അപ്പോൾ നമ്മൾ പുതിയ ടയർ തരുമ്പോൾ നമ്മൾ പഴയ ടയർ തിരിച്ചു കൊടുക്കണം അവർക്ക്, ഡിഫക്റ്റ് വന്ന ടയർ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും പുതിയ ടയർ ഇട്ടതിന് ശേഷം ഞാൻ എന്തായാലും ഒന്നും കൂടെ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്തപ്പം ആ പുതിയ ടയറിന് ഇതേ പ്രശ്നമുണ്ട്, പക്ഷേ ഡിഫറെൻ്റ് സ്ഥലത്തുനിന്നാണ്. അതായത് പഴയ ടയറിൽ ഒരു 2 സ്ഥലത്തുനിന്ന് ലീക്കേജ് ഉണ്ടായിരുന്നു, പുതിയ ടയർ ഇട്ടപ്പോൾ അത് 1 സ്ഥലത്തുനിന്ന് ലീക്കേജ് ആയി. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അലോയിയുടെ കംപ്ലയിൻ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ടയർ ഇട്ടാലും ഒരേ സ്ഥലത്തുനിന്ന് തന്നെ എയർ ലീക്കാവും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇളക്കുമ്പോഴേ അലോയിൽ മാർക്ക് ചെയ്തിട്ടാണ് ഇളക്കിയത്. അപ്പോൾ പുതിയ ടയർ ഇട്ടപ്പോഴത്തേക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്തുനിന്നാണ് എയർ ലീക്കേജ് വന്നത്, അപ്പോൾ ആ ടയറിൻ്റെ ഇഷ്യൂ ആണ്. മാനുഫാക്ചറിങ് ഡേറ്റ് നോക്കിയപ്പം ഈ എൻ്റെ കിടന്നിരുന്ന അതേ ഒരു ടയറിൻ്റെ മാനുഫാക്ചറിങ് വരുന്ന ഒരു ടയറാണ്. അഗെയിൻ നമ്മൾ ആ 2 ടയറും കൂടെ കൊണ്ട് ബസ്സിൽ പോയി ശ്രീകാര്യത്ത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം വീണ്ടും ഇളക്കിയ ടയർ വീണ്ടും തിരിച്ച് വണ്ടിയിലിട്ടിട്ട് വണ്ടിയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഓരോ വട്ടം ഇളക്കിയതിന് വിടാനും നമ്മൾ ലേബർ കൊടുക്കേണ്ടി വരും 150 രൂപ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇളക്കി വെച്ചത് എന്തായാലും ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് പഴയ ടയറും പുതിയതായിട്ട് ഇപ്പം കിട്ടിയ ടയറും കൊണ്ടുപോയി അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു.
പുള്ളി നല്ലൊരു മനുഷ്യനാണ്. പുള്ളി അടുത്ത് മൂന്നാമതൊരു പുതിയ ടയർ തന്നു, അത് കൊണ്ടുപോയി, അതും ഇതേപോലെ തിരിച്ച് ബസ്സിൽ പോയി അവിടെ കൊണ്ടുപോയി ഇട്ടു നോക്കി. ഇട്ടു നോക്കി ചെക്ക് ചെയ്തപ്പം അതിലും ശരിക്കും പറഞ്ഞാൽ ചെറിയ തോതിൽ എയർ ലീക്കേജ് ഉണ്ട്, എന്നാലും കമ്പാരിറ്റീവ്ലി മറ്റ് രണ്ടിൻ്റെ അത്ര ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും നാലാമതും വീണ്ടും പോയി ടയറ് മാറാൻ മടിച്ചിട്ട് അത് തന്നെ ഇട്ടിരിക്കുവാണ്. ഇപ്പം ഞാനിപ്പോൾ ഈ ടയർ ഇട്ടിട്ട് ഒരു രണ്ടാഴ്ചയായി ആവുന്ന്, പക്ഷേ ഇതുവരെ ഞാൻ ചെക്ക് ചെയ്തില്ല. പക്ഷേ അങ്ങനെ വലിയ ലീക്കേജ് പോലെ എനിക്ക് തോന്നുന്നില്ല, ഫാർവേ ബെറ്ററാണ്. പിന്നെ വേറൊരു കേസ് നമ്മൾ കുറച്ചുകൂടി ഓടുമ്പോഴത്തേക്ക് അത് ടയർ ചൂടായിട്ട് അലോയായിട്ട് സീറ്റിംഗ് ആയിക്കോളും. അപ്പോൾ ഇപ്പം വലിയ കുഴപ്പമില്ല. അപ്പോൾ അഥവാ ഇനി എയർ ലീക്കേജ് വരുവാണെങ്കിൽ 9 മന്ത്സ് കഴിഞ്ഞിട്ട് നമുക്ക് 9 മന്ത്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ പറഞ്ഞ വീണ്ടും ഒന്നും കൂടെ റീപ്ലേസ് ചെയ്യാം ഇഷ്യൂ ഫിക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ മൂന്നാമത്തെ ടയറ് മാറ്റിയിട്ടിട്ട് ഞാൻ വിചാരിച്ചു ഡീലറിനെ പുള്ളി എന്തായാലും 2 ടയറ് പുതിയത് ജോയിച്ചോട്ടനെ എടുത്ത് തന്നു, വീണ്ടും ശല്യപ്പെടുത്തണ്ട, പിന്നെ ഒരുപാട് ലേറ്റിനേറ്റ് പോയി. ഞാൻ ഇങ്ങ് വന്നു, ഞാൻ കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്ക് പുള്ളി വിളിച്ചു, വിളിച്ചിട്ട് എന്തായി റെഡിയായോ എന്നൊക്കെ കാര്യം വിളിച്ച് ചോദിച്ചു. കാരണം പുള്ളിക്ക് അത് ചോദിക്കേണ്ട ആവശ്യമില്ലാത്തതാണ്, പക്ഷെ പുള്ളി വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്നെ പോലെയാണ് കേസ് എന്ന് പറഞ്ഞു. അപ്പം പുള്ളിയും പറഞ്ഞത് 2023 ലാസ്റ്റ് ബാച്ചിൽ വന്ന ടയേഴ്സ് എല്ലാം ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് 2024 പുതിയ ബാച്ച് ടയേഴ്സ് വരുമ്പോൾ ഇഷ്യൂ ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെന്നാൽ മതി മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ടയറിൽ എനിക്ക് കിട്ടിയൊരു പണി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈയൊരു സെയിം പണി ചിലപ്പം ഒരുപാട് പേർക്ക് കിട്ടിക്കാണും. ഞാൻ യൂട്യൂബിലിട്ട സമയത്ത്, അത് നമ്മൾ ഫസ്റ്റ് പാർട്ട് ഇട്ട സമയത്ത് ഒരുപാട് പേര് പറഞ്ഞു ഈ ഒരു സെയിം ഇഷ്യൂ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് C8 ടയറാണ്, C8 ടയറിലാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. നമുക്ക് നോർമലി MRF C8 ആണ് വരുന്നത്, S1 Pro കൂടുതലും C8 ആണ്. ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂ നമ്മുടെ മറ്റ് മോഡൽസിനൊന്നുമില്ല, മെയിനായിട്ട് S1 Pro ട്യൂബ്ലെസ്. അപ്പോൾ ട്യൂബ്ലെസ് നമുക്ക് C8 ആണ് വരുന്നത്. അപ്പോൾ C8-നുള്ള ഒരു ഇഷ്യൂ ആണ് മെയിൻലി 2023 പകുതിക്ക് ശേഷമുള്ളത്, ലാസ്റ്റ് ഇയർ ആ ഒരു ടൈമിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ടയറിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ മാനുഫാക്ചറിംഗ് ഡേറ്റ അറിയാൻ പറ്റും. അതായത് നിങ്ങൾ ടയറിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 4-ഡിജിറ്റ് ഒരു നമ്പർ ഉണ്ടാവും, അതിൽ ഫസ്റ്റ് 2 ഡിജിറ്റ് എന്ന് പറയുമ്പം എത്രാമത്തെ ആഴ്ചയെന്നുള്ളതാണ്, ലാസ്റ്റ് 2 ഡിജിറ്റ് എന്ന് പറയുന്നത് എത്രാമത്തെ ഇയർ എന്നുള്ളതാണ്. അപ്പോൾ ഒരു 14-23 എന്ന നമ്പർ കാണുവാണെങ്കിൽ അതിനർത്ഥം 14 എന്ന് പറഞ്ഞാൽ ആഴ്ച, ആ വർഷത്തിലെ 14-ാമത്തെ ആഴ്ച. 23 എന്ന് പറയുന്നത് 2023 വർഷം. അതാണ് ടയറിൽ നമ്മൾ നോക്കുമ്പോൾ. ഇതേപോലുള്ള ഒരുപാട് പരിപാടിയുണ്ട് ടയറിൽ നോക്കി നമുക്ക് അറിയാൻ പറ്റുന്നത്. ടയറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മാനുഫാക്ചറിംഗ് ഡേറ്റ് അറിയാം. മാനുഫാക്ചറിംഗ് ഡേറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലത്തു നിന്ന് റേറ്റ് കുറച്ച് ടയർ കിട്ടും. റേറ്റ് കുറച്ച് ടയർ കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ആ ലാഭമൊന്നും പറഞ്ഞെടുത്തിടും. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവർ ഓൾഡ് സ്റ്റോക്ക് ടയറായിരിക്കും തരുന്നത്. സാധനം പുതിയതായിരിക്കും, പക്ഷേ മാനുഫാക്ചറിംഗ് ഡേറ്റ് പഴയതായിരിക്കും. ഇപ്പോൾ ഒരു 2023 നമ്മളൊരു മിഷലിൻ്റെ ഇപ്പോൾ RC ഒക്കെ ഇടുമ്പോലൊരു ടയർ വാങ്ങണ 6500 എന്ന് വെച്ചോ, നമുക്കൊരു 5000 രൂപയ്ക്ക് കിട്ടുവാണ്. അപ്പോൾ ഡേറ്റ് വാങ്ങുമ്പോൾ ചിലപ്പോൾ അത് 2020 or 2021 ആയിരിക്കും, 2 വർഷം പഴയതായിരിക്കും. അപ്പോൾ മാക്സിമം അതായത് ഒരു 2023 മാനുഫാക്ചറിംഗ് ടയറാണെങ്കിൽ നമ്മൾ 23 തന്നെ മേടിക്കാൻ നിൽക്കുക. ഓൾഡ് സ്റ്റോക്ക് ടയർ ഇടുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് റേറ്റ് കുറച്ച് കിട്ടും. അപ്പോൾ ആൾക്കാർ ചിന്തിക്കും നമുക്ക് ഇട്ടാൽ പോരെ, കട്ട ഉണ്ടായിരുന്നാൽ പോരെയെന്ന്. പക്ഷെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് വ്യത്യാസം വരും. അതായത് റബ്ബർ നമ്മുടെ ടയറിൽ ലോ ബഡ്ജറ്റ് ടയറുണ്ട്, ഹൈ ബഡ്ജറ്റ് ടയറുണ്ട്. അപ്പോൾ ഇതിൽ റേറ്റ് മാറുന്നതിനനുസരിച്ച് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ ചെറിയ വ്യത്യാസം വരും, അതിൻ്റെ ഇലാസ്റ്റിസിറ്റി, പിന്നെ അതിൻ്റെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഈ മാനുഫാക്ചറിംഗ് ഡേറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതിനെല്ലാം വ്യത്യാസം വരും, കുറച്ചുകൂടി ഹാർഡാവും, പൊട്ടാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും, കീറിപ്പോകാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും, പിന്നെ വണ്ടി ഭയങ്കര തെറുപ്പായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇഷ്യൂസ്. ഇപ്പം നമ്മളൊരു ലോഡ് അടിക്കുന്ന ഒരു പിക്കപ്പ് പോലത്തെ ഒരു വണ്ടിയിലൊക്കെ ആണെങ്കിൽ പിന്നെയും കട്ട ടയർ പോലെയൊക്കെ ഇട്ടാൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂസാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ടയറിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ടയർ നമുക്ക് എത്ര സ്പീഡ് ലിമിറ്റ് വരെ ടയർ ഗ്യാരണ്ടി ആയിരുന്നു എന്ന് പറയാൻ പറ്റും.
ചില ഇപ്പം സ്പോർട്സ് കാറിലൊക്കെ ഇടുന്ന ടയേഴ്സ് 200+ കിലോമീറ്റർ സ്പീഡ് വരെ സപ്പോർട്ട് ചെയ്യുന്ന ടയേഴ്സ് ആയിരിക്കും. അപ്പോൾ ടയറിലും എത്ര കിലോമീറ്റർ പെർ അവർ നമുക്ക് ആ ടയർ യൂസ് ചെയ്ത് പോകാമെന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ അതിൻ്റെ സൈസ് ഇപ്പം 240x55x17. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ വെർണയുടെ സൈസ് പറയാം, 215x57 അപ്പോൾ 215 എന്ന് പറയുമ്പോൾ അതിൻ്റെ വീതിയാണ്, എത്രത്തോളം വീതിയുണ്ടെന്ന്. അപ്പോൾ എനിക്ക് 195 ആണ് സ്റ്റോക്ക് വന്നത്, അതിനെയാണ് 215 ആക്കിയത്. അപ്പോൾ അത്രയും വീതി കൂടി. 55 എന്ന് പറയുമ്പോൾ അതിൻ്റെ അലോയ് ഇതുമായിട്ടുള്ള വിട്ടാണ്. നമുക്കത് ടയറിനെ പറ്റിയിട്ട് എല്ലാം ഒരു ഡീറ്റെയിൽഡായിട്ട് ഒരു വീഡിയോ ചെയ്യാം. 17R17 എന്ന് പറയുമ്പോൾ റേഡിയൽ 17-inch ടയർ എന്നാണ്. അപ്പോൾ അങ്ങനെ ടയറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഇതൊന്നും അറിഞ്ഞുകൂടാതെ ടയർ മാറുന്നത് അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് എനിക്ക് ഓല എടുത്തിട്ടുണ്ടായിരുന്ന ഇഷ്യൂസ് എല്ലാം ഫിക്സായി. ഇപ്പം വളരെ സ്മൂത്താണ്, ഫ്രണ്ടിൽ ആ ഒരു സൗണ്ട് മാറിയപ്പോൾ തന്നെ നല്ല സ്മൂത്തായി വണ്ടി. അപ്പം എന്നെ സംബന്ധിച്ച് വേറെ നെഗറ്റീവ് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഇപ്പോൾ ഒരു 100 വണ്ടി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വണ്ടിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ തെന്നി നിറച്ച് ഇഷ്യൂസ് വരാം. ഇതുവരെ നിലവിൽ എനിക്ക് ഇഷ്യൂസ് ഇല്ല. കാരണം വണ്ടി കാണുന്നവർ കൂടുതലും പേര് ചോദിക്കുന്ന ഇതാണ്, ഒരുപാട് ന്യൂസിലൊക്കെ ഇങ്ങനെ വണ്ടി ഓല കംപ്ലൈൻറ്റാണെന്ന് കേൾക്കുന്നത്, കൊള്ളാമോന്ന്. അപ്പം ഞാൻ കസ്റ്റമേഴ്സ് ഇപ്പം നമ്മളെ ലാസ്റ്റ് ഓലയെ കുറിച്ചിട്ട് വീഡിയോസ് നോക്കിക്കഴിഞ്ഞാലും അതിൽ റിയൽ കസ്റ്റമേഴ്സ് വന്നിട്ട് നല്ല അഭിപ്രായങ്ങളാണ് ഇടുന്നത്. ഇപ്പോൾ 25,000 ഓടി, ഇത്ര ഓടിയ 18,000 ഓടി, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്കിപ്പം മാർക്കറ്റിൽ വാല്യൂ ഫോർ മണി ആയിട്ട് ഇത് മാത്രമേ മേടിക്കാൻ കിട്ടുള്ളൂ. ഇപ്പം 1.5 lakh rupees ഈ വണ്ടി കിട്ടും, ഇത്രയും മൈലേജ് ഉള്ളത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ 140 അത്രയൊക്കെ റേഞ്ചും കിട്ടും. അപ്പോൾ അത്രയും റേഞ്ചൊക്കെ ഓഫർ ചെയ്യുന്ന ഈ ഒരു റേഞ്ചിൽ ഈ ഒരു റേറ്റിൽ ഒരു വണ്ടി ഇല്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ അവിടെ ഒരു റിസ്ക് എടുത്തേ പറ്റുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് മറ്റ് ബ്രാൻഡ് പോയി എടുക്കുക, ഇത്ര പോലും റേഞ്ച് കിട്ടത്തില്ല, പിന്നെ നമ്മൾ റിഗ്രറ്റ് അടിക്കാൻ പാടില്ല. അപ്പോൾ അതാണ്. അപ്പം വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. വേറെ എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാം. അപ്പം സ്റ്റേ ട്യൂൺ, ബൈ, ഇറ്റ്സ് മീ ഹോമോ സാപ്പിയൻസ്.